അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ദിവസവും ചൊല്ലി വരാറുള്ള ആ ഒരു സ്വലാത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. ഇലാ ഹദ്റത്തി റൂഹി നബിയിനാ വശഫീഇനാ വഹബീബിനാ വസയ്യിദിനാ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضر جميع الأنبياء والمرسلين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. وإلى حضرة أزواج رسول الله صلى الله عليه وسلم وأولاده وجميع أهل بيته أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. ഇൻഷാല്ലാ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അതുപോലെ സഹോദര സഹോദരിമാർ, നമ്മളുമായി ബന്ധപ്പെട്ട ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാല്ലാ ഒരു ഫാത്തിഹ ഓതി നമുക്ക് ഹദിയ ചെയ്യാം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين عليهم غير المغضوب عليهم ولا الضالين. آمين. إن شاء الله 500 സ്വലാത്ത് ദിവസം ചൊല്ലി വരാറുള്ളതാണ്. ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ആ സ്വലാത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും നിങ്ങളുടെ എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തും ഒക്കെ നിങ്ങളുടെ മനസ്സിലുള്ള എന്തെല്ലാം ഹലാലായ മുറാദുകളുണ്ടോ അതൊക്കെ ഹാസിലായി കിട്ടാൻ വേണ്ടിയിട്ട് ഇൻഷാല്ലാ മനസ്സിൽ നിയ്യത്ത് വെച്ചുകൊണ്ട് ഇരുലോക വിജയികൾക്ക് വേണ്ടി മുത്തനബിയെ സ്വപ്നം കാണാൻ വേണ്ടി ഒക്കെ മനസ്സ് കരുതിയിട്ട് ഇൻഷാല്ലാ എല്ലാവരും സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ധാരാളം ജീവിതത്തിൽ നിങ്ങൾ പതിവാക്കുക. അതിൻ്റെ മാറ്റങ്ങൾ നിങ്ങളുടെ ഇഖ്ലാസ് അനുസരിച്ചുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകവും വിജയിപ്പിച്ച് തരുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصل على محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാഹ്. 100 സ്വലാത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ഈ ആയുസ്സിൽ ഇന്നത്തെ ദിവസം 100 സ്വലാത്ത് അതിലധികം ചൊല്ലിയവരുണ്ടാകും.
നമ്മുടെ മജ്‌ലിസിൽ വന്ന് 100 സ്വലാത്ത് നമുക്ക് ചൊല്ലാൻ കഴിയുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് പങ്കെടുക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ കാര്യങ്ങളിലും, എല്ലാ മേഖലയിലും, കച്ചവടത്തിലും, ബിസിനസ്സിലും, ജോലിയിലും, ഇൽമിലും, സമയങ്ങളിലും, ആരോഗ്യത്തിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ബറക്കത്ത് ഏറ്റി പെരുമാറാകട്ടെ. ഇതിനു വേണ്ടി ചെലവഴിക്കുന്ന ഈ സമയവും ആരോഗ്യവും സമ്പത്തും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വാലിഹായ വലിയൊരു അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. ഇതിന് ചെലവഴിക്കുന്ന, ഇരിക്കാനും കാണിക്കുന്നതിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈമാനോട് കൂടിയുള്ള മരണം നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളും ദുഃഖങ്ങളും രോഗങ്ങളും ടെൻഷനുകളും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി തരുമാറാകട്ടെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ഇരു ലോകവും അല്ലാഹു സുബ്ഹാനഹു വ തആല വിജയിപ്പിച്ച് തരുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഗസ്റ്റ് ഫുള്ളാണ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعليكم السلام ورحمة الله وبركاته. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. എന്തോ വിട്ടുപോയി, മറന്നു, എന്തേന്ന് ഓർമ്മല്ലേ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا وصحبه وسلم. على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى
وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അൽഹംദുലില്ലാ 200 സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മൾ ഖബൂൽ ചെയ്യുമാറാകട്ടെ. നമ്മുടെ എല്ലാ മജ്ലിസിലും ഏത് സമയത്ത് നമ്മൾ ലൈവിട്ടാലും വരുന്ന ചില സഹോദരിമാര് അള്ളാഹു പ്രത്യേകം ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടൊക്കെ സമയങ്ങളിൽ നല്ല ബറക്കത്ത് നൽകുമാറാകട്ടെ. ഏത് അട്ടപ്പാകിൽ ലൈവിട്ടാലും അവിടെ സ്വലാത്തിന്റെ ആയാലും തഹ്ലീലിന്റെ മജ്ലിസായാലും ഹദ്ദാദായാലും ബുർദായാലും ഒക്കെ എല്ലാ സമയത്തും ഇതുപോലുള്ള നല്ല മജ്ലിസിലൊക്കെ അവർ പങ്കെടുക്കാറുണ്ട്. ഒരു നിലവിലുള്ളത് ഒരു സഹോദരനും ഒരു സഹോദരിയും. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നീക്കി റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. അതുപോലെ നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുന്ന, അതുപോലെ ഇൽമിന്റെ മജ്ലിസിൽ ഇരിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങൾക്കും മുഅ്മിനാത്തുക്കും അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാവിധ ഖൈർ ബർക്കത്ത് എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാ രോഗങ്ങൾക്കും അല്ലാഹു സുബ്ഹാനഹു വതആല പരിപൂർണമായ ആജിലായ ശിഫാ നൽകുമാറാകട്ടെ. സമയങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ബർക്കത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ജോലിക്ക് ഇടയിലൂടെ കേൾക്കുന്നവരുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്, അതുപോലെ യാത്രക്കിടയിൽ കടകളിലൊക്കെ ഇരുന്ന് കേൾക്കുന്നവർ. അള്ളാഹു പ്രത്യേകം ബർക്കത്ത് ചെയ്യട്ടെ. അവിടെയൊക്കെ സ്ഥാപനങ്ങളിലും കച്ചവടത്തിലൊക്കെ നല്ല അള്ളാഹു സുബ്ഹാനഹു വതആല നല്ല ഉയർച്ചയിൽ എത്തിക്കുമാറാകട്ടെ. എൻ്റെ വിസ കിട്ടാൻ ദുആ ചെയ്യണം. കുഞ്ഞുമോൻ അള്ളാഹു സുബ്ഹാനഹു വതആല എത്രയും പെട്ടെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ തടസ്സങ്ങളും നീക്കി എത്രയും പെട്ടെന്ന് ഉദ്ദേശിച്ചതുപോലെ അത് എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അതിനുള്ള എല്ലാ ഖൈറായ ഫതഹുകളും അള്ളാഹു സുബ്ഹാനഹു വതആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് എപ്പോൾ വന്നാലും മറ്റുള്ളവർക്ക് പ്രോത്സാഹനം നൽകി നമ്മുടെ മജ്ലിസ് ധന്യമാക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. വാക്കുകൊണ്ടാണെങ്കിലും അതുക്കാളുകൾ കൊണ്ടാണെങ്കിലും ഗിഫ്റ്റ് കൊണ്ടാണെങ്കിലും ഒക്കെ ആയിട്ട് നമ്മൾ കരീംക്ക്, അതുപോലെ വാസിത്തൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ഇവരൊക്കെ നമ്മുടെ മജ്ലിസിനെ വളരെയധികം മനോഹരമാക്കാൻ പ്രോത്സാഹനങ്ങൾക്ക് നൽകുന്ന ആളുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല സമ്പത്തിൽ നല്ല ബർക്കത്ത് നൽകുമാറാകട്ടെ. കുടുംബജീവിതത്തിൽ നല്ല ബർക്കത്ത് നൽകുമാറാകട്ടെ. പേര് വായിച്ചാൽ കിട്ടാത്തൊരു പേര് 15 ലവ് എന്ന് എന്താട്ടെ ഉപ്പാന്റെ 15-ാമത്തെ ആണെന്ന് അതാണോ ഉദ്ദേശിച്ചത്, 15-ാമത്തെ ആണ്ടാണോ ഉദ്ദേശിച്ചത് എന്താ അറിയില്ല. എന്തായാലും അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ചൊല്ലുന്ന സ്വലാത്തിന്റെയും ദിക്റിന്റെയും ഒക്കെ
മിസ്ലി സവാബിന് ആ ഉപ്പയുടെ ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്തിച്ചു കൊടുക്കുമാർ. 15 വർഷം അത് എന്താന്ന് കൺഫ്യൂഷൻ എങ്ങനെ എഴുതുമ്പോൾ 15 ദിവസമാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബർസഖിയ ജീവിതം സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മളിത് ചൊല്ലുന്നതിന്റെ അവരുടെയൊക്കെ മക്കള് ഇതുപോലെ മജ്ലിസിൽ നമ്മുടെ മക്കള് ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങളും നമ്മുടെ മാതാപിതാക്കൾക്ക് കിട്ടുന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്ന് ഉപ്പ മരിച്ചതിന്റെ 15 ദുആയിൽ ഉൾപ്പെടുത്തണേ. അള്ളാഹു സുബ്ഹാനഹു വ തആല ബർസഖിയ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. മക്കൾ ചെയ്യുന്ന ഓരോ സൽക്രമങ്ങളും അവരുടെ ഖബറിലേക്ക് അത് എത്തിക്കൊണ്ടിരിക്കുന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മജ്ലിസിലൊക്കെ വന്ന് ഇരിക്കുന്നതിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉപ്പയുടെ ഖബർ റാഹത്തും സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയമായ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സ്വർഗീയ പാനീയങ്ങളും സ്വർഗീയ വസ്ത്രങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു ഖബറിൽ നൽകുമാറാകട്ടെ. അതുപോലെ നമ്മളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ട് അവരുടെ ഒക്കെ ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല മിസ്ലി സവാബ് നമ്മുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ മജ്ലിസിലൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു പൂർണ്ണമായി വിട്ടുപുറത്ത് മാഫാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. അവർ ചെയ്ത സൽക്രമങ്ങൾ അല്ലാഹു സുബ്ഹാനഹു അവരുടെ ഖബറിൽ ഒരു നേരമൊക്കാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബിയോടൊപ്പം ഒരുമിച്ച് കൂട്ടിത്തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. طيب الساعة كم؟ عشر ونص. طيب طيب إن شاء الله. സമയം എത്രയായി? 9:10 ഇൻഷാ അല്ലാഹ്. 9:10 സമയമുണ്ട് ഇൻഷാ അല്ലാഹ്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹറമിലൊന്ന് പോകണം ഇൻഷാ അല്ലാഹ്. 40 മിനിറ്റ് ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് 500 സ്വലാത്ത് ചൊല്ലി തീരും.
ഉറപ്പാണ്. ഇൻഷാ അല്ലാഹ് എല്ലാ ദുആയിലും ഉൾപ്പെടുത്തണം. വിഷയങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് ഹറമിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് നമ്മളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്ന എല്ലാവർക്കും അതാണ് ഞാൻ ഇന്നലെ പറഞ്ഞത്. എപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ ഉസ്താദുമാരായിക്കോട്ടെ പോലെ സാധാരണക്കാരായിക്കോട്ടെ എല്ലാവരോടും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യേണ്ടത് എപ്പോഴും നല്ലതാണ്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത് നമ്മൾ എല്ലാവരും അതിൽ പെട്ട് ഖിയാമത്ത് നാൾ വരെ അതിൻ്റെ അത് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പം ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആ കൊണ്ട് വസിയ്യത്ത് എല്ലാവരും അതുപോലെ തന്നെ സലാം പറയാൻ പറ്റുന്ന ആളുകളോടൊക്കെ സലാം പറയാം. സലാമിനോട് ഒരുപാട് പാപങ്ങൾ പൊറുക്കപ്പെടും. ഇൻഷാ അല്ലാഹ് പിന്നെ പറയാം. എന്തായാലും അല്ലാഹു കബൂൽ ചെയ്യട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. നിങ്ങളെ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ട്. അപ്പോൾ ദുആ ചെയ്യാറുണ്ട് ഇൻഷാ അല്ലാഹ്. സ്ഥിരം വരുന്ന ആൾക്കാരെ കമന്റ് ചെയ്യുന്നവരും ലൈക്ക് ചെയ്യുന്നവരും ഷെയർ ചെയ്യുന്നവരൊക്കെ പ്രത്യേകം നമുക്ക് എപ്പോഴും ഓർമ്മ ഉണ്ടാവും. നമ്മൾ ഏത് ദുആകളിലാണെങ്കിലും നമ്മൾ ഉൾപ്പെടുത്തും. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. സാബിത്ത് വന്നല്ലോ, ഞാൻ പറഞ്ഞിട്ടേ ഉള്ളൂ. സ്ഥിരം പങ്കെടുക്കുന്ന ഒന്ന് രണ്ടാൾ മിസ്സിംഗ് ആണ്. ബർക്കത്ത് ചെയ്യട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാ 300 സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. അൽഹംദുലില്ലാ ധാരാളം സ്വലാത്ത് അധികരിപ്പിച്ച് സ്വലാത്ത് ചൊല്ലുന്ന വിഭാഗത്തിൽ തുടക്കം മുതലുള്ളവരൊക്കെ പങ്കെടുത്തവർക്കൊക്കെ അതിൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ്
ഒരു വട്ടമെങ്കിലും സ്വപ്നത്തിൽ കാണാനുള്ള തൗഫീഖ് നൽകട്ടെ. കണ്ടവർക്ക് ഇനി ഒരുപാട് തവണ കാണാനുള്ള തൗഫീഖ് നൽകട്ടെ. പലരും പറയാറുണ്ട് സ്വലാത്ത് ധാരാളം ചൊല്ലാറുണ്ട്, 4444 വർഷം ചൊല്ലിയിട്ടുണ്ട്, ഒന്നും പറ്റിയിട്ടില്ല. അതിന്റെ കാരണം സ്വലാത്തിന്റെ കുഴപ്പമല്ല, നമ്മൾ ചെയ്യുന്ന നിമിതങ്ങൾ നല്ല സ്ഥലങ്ങളിൽ നല്ല ആളുകൾക്കിടയിലാണ്. അപ്പോ നമ്മുടെ ഹൃദയം എത്രമാത്രം ഉണ്ട്. ഞാനും നിങ്ങളൊക്കെ സാധാരണക്കാരായതുകൊണ്ട് ചിലപ്പോൾ ഈ ലൈവ് കഴിഞ്ഞാൽ വേറെ എവിടെയൊക്കെ പോയിരിക്കും, സ്വാഭാവികം. അത് ഞാനും നിങ്ങളൊക്കെ ഈമാൻ എത്ര ഉണ്ടെന്ന് എല്ലാവർക്കും അല്ല, നമുക്കൊക്കെ നമ്മുടെ വിഷയങ്ങൾ എത്രയാണെന്ന് നമുക്കറിയാലോ. നമ്മൾ എന്തെല്ലാം തെറ്റുകൾ ചെയ്യുന്നുണ്ട്, അവിടെയൊക്കെ പോയി ഇരിക്കുന്നുണ്ട്, എന്തെല്ലാം ചെയ്യുന്നതൊക്കെ നമുക്ക് തന്നെ അറിയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹൃദയം നന്നാക്കി പെരുമാറാകട്ടെ. അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് മരണം വരെ ജീവിക്കാൻ അതിനുള്ള ആരോഗ്യം ആഫിയത്ത് അല്ലാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ. നല്ലതുകൊണ്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. കിബറും ഹസദും ഉജുബും റിയാഉം അതുപോലെ ഒരാളോട് വെറുപ്പില്ലാത്ത വിദ്വേഷമൊന്നും ഇല്ലാത്ത നല്ല സ്നേഹമുള്ള മനസ്സിന്റെ ഉടമകളാക്കി നമ്മളെ മാറ്റി തീരുമാനാകട്ടെ. ഇന്നും ഇന്നലെ എത്രയായിട്ട് ഇന്നലെ എൻ്റെ ഒരു കൂട്ടുകാരന് ഇന്നലെ വൈകിട്ട് ഫോൺ വിളിച്ച ആളാണ്. നേരം വെളുത്ത് രാവിലെ നീച്ചപ്പോൾ തന്നെ അവള് വിളിച്ചിട്ട് പറയുന്നുണ്ട്, എടാ ഇന്നലെ പിന്നെ കോൺഫറൻസ് കോൾ ഉണ്ടായ അവന് പെട്ടെന്ന് മരിച്ചിരുന്നു. രാത്രി കിടക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, രാവിലെ ആള് മരിച്ചിരുന്നു. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ അവസ്ഥ. ആ മനുഷ്യരായ നമ്മളൊക്കെയാണ് ഓരോരുത്തരുടെ എന്തെങ്കിലും ചെറിയ വിഷയങ്ങൾക്ക് വേണ്ടി ഉദ്ദേശമൊക്കെ ആയിട്ട് നടക്കുന്നത്. എന്തായാലും എപ്പോ വിളിയില്ല, ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്ത് നിൽക്കുകയാണ് എന്ത് മരണം എന്നുള്ളത്. പ്രസവം ഉമ്മാരെ വയറ്റിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ പാസ്പോർട്ട് ടിക്കറ്റ് ഒക്കെ എടുത്ത് പോകുന്ന ആൾക്കാരെ നമ്മള് ഇനി ഫ്ലൈറ്റിനുള്ള വെയിറ്റിങ്ങിലാണ്. വിളി വന്നാൽ ഓക്കെ പോവാന്നുള്ള ബാക്കിയെല്ലാം ടിക്കറ്റ്. ഞാൻ പലപ്പോഴും ചിലപ്പോൾ തമാശക്കായിട്ട് ഞാൻ പറയാറുണ്ട്, കഫീലിന്റെ വിളിയും അസ്രാലിന്റെ വിളിയും അത് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, വിളിച്ച അപ്പം പോയിക്കോളണം. അത് അങ്ങനെയാണ്. കബ്ബിലും കാത്തു ഇല്ല, കുറച്ചും കൂടി പോയേ പറ്റുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നമ്മളെല്ലാവരും കാക്കട്ടെ. നമ്മുടെ എല്ലാ ബാധ്യതകളും വീട്ടി, കടങ്ങളൊക്കെ വലിയ പ്രശ്നമാണ്. കടങ്ങളൊക്കെ വിടാൻ സ്വലാത്ത് വലിയ വലിയ സംഗതികളാണ്. സ്വലാത്ത് അതിനുള്ള ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മുടെ ടിക്ടോക്കിലിട്ടുണ്ട്, യൂട്യൂബിലൊക്കെ ഉണ്ട്. ഓരോ വിഷയങ്ങൾ പോലും അങ്ങനെ പറഞ്ഞു. എന്തായാലും അല്ലാഹു സുബ്ഹാനഹു നമ്മൾ ചെല്ലുന്ന ഈ സ്വലാത്തിന്റെ ലീറ്റിനും ഇരുലോക വിജയങ്ങൾക്ക് ഒന്നാണ് സ്വലാത്ത്. ഒന്ന് ചൊല്ലിയ 10. എന്നെ സംബന്ധിച്ചിടത്തോളം മക്കത്തായതുകൊണ്ട് ലക്ഷങ്ങളുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മക്കത്തിൽ മുക്കറമിൽ വന്ന് ഹജ്ജും ഉംറയും ചെയ്യാനുള്ള തൗഫീഖും അതിനുള്ള ആരോഗ്യം സമ്പത്തൊക്കെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിനുള്ള തൗഫീഖ് ഉണ്ടാവട്ടെ, നൽകുമാറാകട്ടെ. സമ്പത്ത് ഉണ്ടായിട്ടും കാര്യമില്ല, അള്ളാഹുവിന്റെ തൗഫീഖ് വേണം. ഒരു ചെറിയ ഒരു ക്വസ്റ്റ്യൻ ഇരിക്കുന്ന ഒരു ചോദ്യം ചോദിക്കാം. 3 ആൾക്കാരാണ് മക്കത്തിൽ മുക്കറമയിലേക്ക് വിളിക്കല്. അത് ആരൊക്കെയെന്ന് അറിയുന്നവരൊന്ന് പറഞ്ഞോളിട്ട്. ഈ 3 ആൾക്കാരെ വിളിക്കും. അപ്പൊ ഈ 3 ആൾക്കാരെ വിളിയില് 2 ആളെ വിളി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഒരാളെ വിളി നമുക്ക് സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എന്നാലും എന്താ പറയാ, അത് ഉത്തമല്ല. എന്താ ഞാൻ പറഞ്ഞു, നിങ്ങള് തല പൊണ്ണാക്കണ്ട. ഒന്ന് ഇബ്ലീസ് വിളിക്കും, രണ്ടാമത് ഇബ്രാഹിം നബി അലൈഹി വിളിക്കും, ഒന്ന് അള്ളാഹിന്റെ വിളി. 3 വിളിയുണ്ട്. 2 വിളി നമുക്ക് അംഗീകരിക്കാൻ പറ്റും, അങ്ങനെയാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പൊ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തിട്ട് ഹാജിമാരാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ചാരത്ത് ചെന്ന് നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ പറഞ്ഞ് നമ്മുടെ ഹൃദയം നന്നായി കിട്ടണം. അല്ലാഹു സുബ്ഹാനഹു ഉമ്മമാരുണ്ട്, ഉപ്പമാരൊക്കെ ഉണ്ട് ഇവിടെ വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നവര്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പെട്ടെന്ന് ഇവിടെ എത്താനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി തൗഫീഖ് വേണം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം, ഹറമിൽ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, 4 വർഷം 6 വർഷക്കായിട്ട് ജോലി ചെയ്യുന്ന ആളുകൾ, അവർക്ക് വരെ ഒരു ഉംറ ചെയ്യാനുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. സമയം ഉണ്ടാവില്ല, അല്ലെങ്കിൽ സാഹചര്യങ്ങൾ ശരിയാവില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അതാണ് പടച്ചവനെ തൗഫീഖ് കിട്ടുക എന്നുള്ളത്. അത് ഒരു സംഗതിയാണ്. ഇൽമിന്റെ മജ്‌ലിസിൽ വന്നിരിക്കുക എന്നുള്ളതും അതൊരു തൗഫീഖാണ്. കുറച്ചൊന്നും അല്ല, ലേശൊക്കെ ഒരു ഈമാൻ ഇല്ലാത്തവർക്കൊന്നും ഇവിടെ വന്നിരിക്കാൻ പറ്റില്ല. അതിനകത്ത് ഓരോരോ ഹാലായിരിക്കും.
അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതാണ് ചുരുക്കിക്കൊണ്ട് പറഞ്ഞു വന്നത്. ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഹറമിൽ ജോലി പറഞ്ഞാല് ഞാൻ നിൽക്കുന്നതൊക്കെ ഹറമിന്റെ ഉള്ളിലാണ്. ഹറമിനെ കഅബ ഉൾപ്പെട്ട ചുറ്റുഭാഗമുള്ള സ്ഥലങ്ങളൊക്കെ. അപ്പൊ അതിന്റെ അടുത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വരെ ഉംറ ചെയ്യാൻ തോന്നിയുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല. 4-5 വർഷമൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നത് അത് പഠിച്ചാൽ കൊടുക്കുന്ന ഒരു തൗഫീഖാണ്. അതാണ് പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അപ്പൊ 300 സ്വലാത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞു. സ്വലാത്തിന്റെ ബർക്കത്തോടെ ഇരുലോകം അള്ളാഹു വിജയിപ്പിച്ചിരുമാറാകട്ടെ. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകൾക്കും, സ്വലാത്ത് ചൊല്ലുന്ന മുഴുവൻ ആളുകളുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർക്കരട്ടെ. ജോലിയില്ലാതെ നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹൈറായ ജോലി സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ശുദ്ധമായ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന മണ്ണിൽ നിന്ന് ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്ത് പോയി സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ, പറയുന്നത് പോലെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന സംഗതിയാണ്. ഹറമിന്റെ തൊട്ടങ്ങപ്പുറത്ത് തന്നെയാണ് ഖദീജ ബീവിന്റെ മക്ബറ. ഇൻഷാ അല്ലാഹ് ആയിക്കോട്ടെ തന്നെയാണ് പോകാറൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാഹ് പറ്റിയാൽ ഇൻഷാ അല്ലാഹ് അവിടെ ഇറങ്ങി ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത എല്ലാവരുടെയും മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു ഹാസിലാക്കി തരുമാറാകട്ടെ. സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളും ദുആ ചെയ്യണം. കാരണം നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഞാനും നിങ്ങളെപ്പോലെ സാധാരണക്കാരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കാൻ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ 400ാമത്തെ സ്വലാത്തിലേക്ക് കടന്നോളി. നിയ്യത്ത് വെച്ച് ചൊല്ലിക്കോളി. നിങ്ങളുടെ ഫലം എന്താ തീർച്ചയായിട്ടും കിട്ടും. നമ്മൾ ഇനി എത്ര മോശക്കാരാണെങ്കിലും എത്ര തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് മനസ്സത്തിൽ ഒരു ആത്മാർത്ഥത കിട്ടിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മാറി കിട്ടും. സ്വലാത്തുകൾ ധാരാളം ചൊല്ലണം കഴിയുന്ന സമയത്തൊക്കെ ഇൻഷാ അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على
وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على وصحبه على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. 50 പ്രാവശ്യം കൂടി ഇൻഷാ അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അവസാനത്തെ 10 എല്ലാം നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് എല്ലാ ഹലാലായ മുറാദുകളും ജോലിന്റെ പ്രശ്നമാവട്ടെ എന്ത് പ്രശ്നമാവട്ടെ മനസ്സിൽ കരുതിയിട്ട് ഇൻഷാല്ലാഹ് അവസാനത്തെ 10 ആത്മാർത്ഥമായിട്ട് നല്ല ചൊല്ലും. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് സുമ്മ അൽഹംദുലില്ലാഹ്. അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ആയുസ്സിൽ ഏകദേശം 1 മണിക്കൂറിന് അടുത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ വേണ്ടി സമയം കണ്ടെത്തി ക്ഷമയോടുകൂടി ഇരുന്ന മുഅ്മിനീങ്ങളാണ് മുഅ്മിനാത്തുകളാണ് നമ്മൾ. അള്ളാഹു നമ്മളെ ഖബൂൽ ചെയ്യുമാറാകട്ടെ. الحمد لله الحمد لله الحمد لله رب العالمين. الحمد لله الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام. حمدا يوافي نعمه ويكافي مزيدا. حمدا كثيرا طيبا مباركا فيه على كل حال. يا ربنا لك الحمد كما ينبغي لجلالك وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي
تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم وما صليناه وما سلمناه وما حللناه. هذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة مرضية إلى حضرة روح نبينا وشفيعنا ومرشدنا ومنجينا وهادينا محمد صلى الله عليه وسلم. اللهم وإلى حضرة أرواح آبائه وأخوانه من الأنبياء والمرسلين وإلى حضرة أزواج الطاهرات أمهات المؤمنين وإلى حضرة أرواح أصحاب البدريين والوحديين والخندقين والحنينين وسائر الصحابة والقرابة كلهم أجمعين وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين. ارحمنا يا راج سيدا يا مالك الجبار يا خالقا يا رازقا يا الله. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ചൊല്ലിയതില് പറഞ്ഞതില് കേട്ടതില് എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ അതവ് കേടുകളോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹ് എല്ലാം നീ വിട്ടു പുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനെ. ഇതിന്റെ എല്ലാ മിസ്ലി സവാബിന് ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹദറത്തിലേക്ക് മറ്റമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹദറത്തില് അതുപോലെ നിങ്ങൾ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാര് ഉപ്പമാര് സഹോദരന്മാര് സഹോദരിമാരെല്ലാം അവരുമായി ബന്ധപ്പെട്ട് ഞങ്ങളുമായി ബന്ധപ്പെട്ട് ആരെല്ലാം മരണപ്പെട്ടവരുണ്ടോ അല്ലാഹുവേ, മരണവാർത്ത അറിയിച്ചവരുണ്ട്, അല്ലാഹുവേ പേടാണ്ടറിയിച്ചവരുണ്ട്, അല്ലാഹുവേ പേഴ്സണലായി അറിയിച്ച ആരെല്ലാം മരണപ്പെട്ടു പോയവരുണ്ടോ, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയവരുണ്ടോ അവരുടെ എല്ലാ മിസ്ലി സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. അല്ലാഹുവയുടെ ഖബർ നീ സന്തോഷമാക്കണേ അല്ലാഹ്. ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചൊല്ലിയതിന്റെ സവാബ് കണ്ട് സന്തോഷിക്കുന്ന ഖബറാളികളുടെ കൂട്ടത്തിൽ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അവരുടെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ രഹസ്യമായോ പരസ്യമായോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഈ മജ്‌ലിസിൽ അല്ലാഹ് സർവ പാപങ്ങളും നീ വിട്ടു പുറത്തു മാഫാക്കി കൊടുക്കണേ റഹ്മാനെ. അവർ നീ സ്വർഗപ്പൂന്തോപ്പാക്കണേ റഹ്മാനെ. അവരെയും ഞങ്ങളെല്ലാവരെയും നാളെ മുത്ത് നബിയോടൊപ്പം നീ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ലോകത്തോട് വിട പറയുന്ന സമയം വെള്ളിയാഴ്ച രാവിലോ ഇരിക്കുന്ന സമയം അല്ലാഹ് അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്ത് നബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ, ഞങ്ങളെ മുഴുവൻ ആളുകളെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടി ചൊല്ലി സ്വലാത്തുകൾ അതിനൊരു കാരണമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മജ്‌ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാര്
ഉപ്പമാര്, സഹോദര സഹോദരിമാരെല്ലാം ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്, ബുദ്ധിമുട്ടുകൾ അറിയിച്ചവരുണ്ട്, ജോലി ഇല്ലാത്തവരുണ്ട്. എല്ലാവരുടെയും മനസ്സറിയുന്ന റഹ്മാനായ അവിടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും എല്ലാം നീ റാഹത്തും സന്തോഷവും നീ പ്രദാനം ചെയ്യണേ ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ ജീവിക്കാനുള്ള ആഫിയത്തും ആരോഗ്യം സമ്പത്തും എല്ലാം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണ റഹ്മാനൻ. ഒരാളുടെ മുന്നിലും കൈ നീട്ടേണ്ട അവസ്ഥ ഞങ്ങൾ ജീവിതത്തിലെ സമയങ്ങളിലെ കച്ചവടത്തിലെ ബിസിനസ്സിലെ ഞങ്ങളുടെ സർവ മേഖലകളിലും പ്രത്യേകിച്ച് ഞങ്ങളുടെ ആരോഗ്യത്തിലെ സമയങ്ങളില് നല്ല ഹൈറും ബറക്കത്തും നീ ഏറ്റി തരണ റഹ്മാനൻ. ഞങ്ങളുടെ വീടുകളിൽ നല്ല ബറക്കത്ത് നീ നൽകണ റഹ്മാനൻ. മക്കളിൽ മക്കളിൽ മാതാപിതാക്കളിൽ നല്ല ബറക്കത്ത് നീ നൽകണ റഹ്മാനൻ. റഹ്മത്തിന്റെ മലായികത്തിങ്ങൾ ഇറങ്ങുന്ന വീടുകളാക്കണേ അല്ലാഹ്. ആര് ഞങ്ങളെ കൈവെടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവെടിയല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും എല്ലാവിധ ഷർറുകളിൽ നിന്നും നീ കാക്കണ റഹ്മാനൻ. ആപത്തുകളിൽ നിന്ന്, മുസീബത്തുകളിൽ നിന്ന്, ഇടങ്ങേറുകളിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കണ റഹ്മാനൻ. ഇബ്ലീസിന്റെ കെളിവലകളിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണ റഹ്മാനൻ. ചതിയന്മാരുടെ ചതിയിൽ നിന്ന്, ഏഷണിക്കാരുടെ ഏഷണികളിൽ നിന്ന് എല്ലാം ഞങ്ങളെല്ലാവരെയും നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണ റഹ്മാനെ. ഗഫാറും റഹീമുമായ അല്ലാഹ്, ഞങ്ങൾക്കെല്ലാം നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണ റഹ്മാനെ. ഇനി ഞങ്ങളുടെ ആയുസ് എത്രയുണ്ടെന്ന് ഞങ്ങൾക്കൊരാൾക്കും അറിയില്ല റഹ്മാനെ. ഉള്ള ആയുസിനെ ബറക്കത്തുള്ളതാക്കി തരണേ അല്ലാഹ്. നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങൾ ഇത്രക്കും പോറ്റി വളർത്തി ഞങ്ങളാക്കി മാറ്റി ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള് പലവരും കബറിലാണ് കബറ് നീ സന്തോഷമാക്കണേ ഈ ഒരുമിച്ച് കൂടി സ്വലാത്തിന്റെ സന്തോഷം അവിടെ കബറിൽ നീ നൽകണേ അവിടെ വേറെ മക്കള് പങ്കെടുക്കുന്നവരുണ്ട് അവരോട് ഈ സമയത്തിന്റെ ഈ ചൊല്ലുന്നതിന്റെ ഒക്കെ സന്തോഷം അവിടെ കബറിൽ നീ നൽകണേ റഹ്മാനൻ. ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കള് പലവരും രോഗികളാണ്, രോഗത്തിൽ കിടപ്പിലായവരുണ്ട്, ഹോസ്പിറ്റലിൽ കഴിയുന്ന മാതാപിതാക്കളുണ്ട്. രോഗം നൽകുന്നവനും ശിഫ നൽകുന്നവനുമായ രാജാതിരാജനായ അല്ലാഹ്, പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണേ അല്ലാഹ്. പ്രഷറും പ്രമേഹവും കൊളസ്ട്രോളും എല്ലാം നീ നോർമലാക്കണേ അല്ലാഹ്. മരണം വരെ നിന്ന് നിസ്കരിക്കാൻ തൗഫീഖേകണേ അല്ലാഹ്. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ ചെയ്തു പോയ തെറ്റുകൾ കാരണം അല്ലാഹുവേ വലിയ രോഗങ്ങൾ തന്ന് പരീക്ഷണങ്ങൾ തന്ന് പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഖൈറ് ബറക്കത്ത് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ക്യാൻസർ പോലത്തെ ട്യൂമർ, വയറിനകത്ത് മുഴ വന്നവരുണ്ട്, കിഡ്നിക്ക് പ്രയാസം വന്നവരുണ്ട്. അല്ലാഹുവേ, അത്തരത്തിലുള്ള വലിയ കഠിനമായ വേദന സഹിക്കുന്ന, കീറി മുറിക്കുന്ന, ശരീരത്തിൽ കത്തിവെക്കുന്ന, പ്രയാസപ്പെടുന്ന വലിയ രോഗങ്ങൾ തന്ന് ഞങ്ങളെ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഈമാനി നിലനിർത്തി തരണേ റഹ്മാനെ. സഹിക്കുന്ന രോഗങ്ങൾക്ക് പ്രിയപ്പെട്ട മാതാപിതാക്കള് സഹിക്കുന്ന രോഗങ്ങൾക്ക് പകരം നീ സ്വർഗം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, വലിയ വലിയ രോഗങ്ങളെ തൊട്ട് നീ കാക്കണ റഹ്മാനെ.
പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അപകട മരണങ്ങളെ തൊട്ട് റബ്ബേ നീ കാക്കണ റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണേ അല്ലാ. ഈമാനി സലാമത്താക്കി തരണേ. ഈമാനി സലാമത്താക്കി തരണേ. ആമീൻ. അല്ലാഹുവേ, കിബറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി, ഒരാളോട് വെറുപ്പില്ലാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ റഹ്മാനെ. ഗീബത്തിന് മീമത്തിനെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെട്ടവർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അല്ലാഹുവെ, കടങ്ങള് വീട്ടാനുള്ള ഹൈറായ ഹലാലായ മാർഗങ്ങൾ നീ എളുപ്പമാക്കി കൊടുക്കണ റഹ്മാനെ. വീട് പണി നടക്കുന്നവരുണ്ട്, ഹൈറായ രൂപത്തിൽ ഹലാലായ മാർഗത്തിൽ എത്രയും പെട്ടെന്ന് പണി തീരാനുള്ള ഖൈറിന്റെ വഴികൾ നീ തുറന്നു കൊടുക്കണ റഹ്മാനെ. അല്ലാഹുവേ, ഗർഭിണികളായ സഹോദരിമാർ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്, സുഖപ്രസവം നീ നൽകണ റഹ്മാനെ. ജനിക്കുന്ന മക്കള് പൂർണ്ണമായ ആരോഗ്യമുള്ള മക്കളെ നീ കട്ടായോ? കട്ടായോ? تقبل منا إنك أنت السميع العليم. صلى الله تعالى وسلم على خير خلقه سيدنا محمد النبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين. സൗണ്ട് ചിലപ്പോൾ പോയിട്ടുണ്ടാവും, നെറ്റ്വർക്കിൻ്റെ വിഷയം. ഇന്ന് വ്യാഴാഴ്ചയല്ലേ, തിരക്കുള്ള ദിവസം തന്നെ ആയിരിക്കും. ശബ്ദം ഫുള്ള് കട്ടായിരുന്നു, എന്താ അറിയില്ല. എനിക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഹമീദക്ക സൗണ്ട് പോയിന്നാ? നിങ്ങൾ മൈക്ക് ഓൺ ആക്കേണ്ടി പോയി. മൊത്തത്തിൽ പോയി. അത് നെറ്റ്വർക്കിന്റെ പ്രശ്നമല്ലേ, ഫോൺ ഹീറ്റ് ആയതോ എന്തെങ്കിലൊക്കെ ആയിരിക്കാം, എന്താ അറിയില്ല. ചിലപ്പോ അങ്ങനെ സംഭവിക്കാറുണ്ട്. അത് ദുആ ഒന്നും ശരിക്ക് കേൾക്കാൻ പറ്റില്ല, കട്ടായി പോയിക്കൊണ്ടിരുന്നിരുന്നതാ. നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ഒക്കെ അതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അത് ഒന്നാമത് ഇന്ന് പിന്നെ വ്യാഴാഴ്ച അല്ലേ, വ്യാഴാഴ്ച ആകുമ്പോൾ മക്കത്ത് പൊതുവെ ഒരു ജാമ് വരും. കാരണം ലീവുള്ള ദിവസം എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുന്നതുകൊണ്ടും പിന്നെ അതല്ല നെറ്റ്വർക്കിന്റെ പണികളൊക്കെ നടക്കുന്നത്. ഞാൻ നിൽക്കുന്ന ഏരിയ എന്ന് പറഞ്ഞാൽ ഫുള്ള് മരുഭൂമിയാണ്. ഈ കിട്ടുന്നതന്നെ അൽഹംദുലില്ലാഹ് വളരെ സന്തോഷം. മരുഭൂമി ആയതുകൊണ്ട് പൊതുവെ റേഞ്ച് കുറവാണ്. ഏതായാലും ഞാൻ വിളി വന്നത് പോയി നോക്കട്ടെ, ഹറമിലൊന്ന് പോണം. സൗദി അറേബ്യയിൽ എവിടെയാ?
മക്കത്ത് അല്ല ഇപ്പൊ ഹറമ് പോണെന്ന് പറഞ്ഞു. അല്ല സ്ഥലത്തിന്റെ പേര് ഹറമി പോയാൽ പ്രത്യേകം ദുആ ചെയ്യണം ഉസ്താദ് എന്റെ കാര്യങ്ങൾക്കൊക്കെ. ഞാൻ അവനൊക്കെ നേരത്തെ പോകുന്നുണ്ട്. നമുക്ക് വണ്ടിയിട്ട് പോകുന്നോണ്ട് നിർത്തിയുടെ ഉള്ളിൽ കയറല എന്തെങ്കിലും നടക്കൂല. കാരണം നേരത്തെ പോലെ എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ ഹറമിന്റെ അടുത്തൊന്നും പാർക്ക് ചെയ്യാൻ കഴിയൂല. ഞാനെന്താ വെച്ചാല് എന്റെ സ്നേഹിതന്റെ ഹറമിന്റെ തൊട്ടടുത്ത്. അപ്പൊ ഓന്റെ റൂമിന്റെ അവിടെ കൊണ്ട് പാർക്ക് ചെയ്യും. ഓന്റെ പേരന്റെ മുമ്പിലാവുമ്പോ ഓന്റെ പേരന്റെ ഗേറ്റിനതിലാവുമ്പോ പിന്നെ പ്രശ്നം വരൂല. ഓലട്ടുള്ളത് കൊണ്ട് രണ്ടു പ്രാവശ്യം സ്വപ്നത്തില് പോവാൻ ഭാഗ്യം കിട്ടി, നേരിട്ട് പോവാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല. അള്ളാഹ് എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി തരും. ആമീൻ ആമീൻ. ആമീൻ. അബുദാബി ഇൻഷാ അല്ലാഹ് നമുക്ക് എപ്പോഴും ദുആയിലുണ്ടാവും. ദുആയിൽ ദുആ ചെയ്യണേ. ദുആ ഇൻഷാ അല്ലാഹ് ഉൾപ്പെടുത്തണേ. ഇൻഷാ അല്ലാഹ്. പങ്കെടുത്ത എല്ലാവർക്കും മലപ്പുറം കേക്കെ അബുദാബി കാട്ടിലെ രാജാവ്, പിന്നെ പേര് വായിക്കാൻ കിട്ടാത്തൊരു കൂട്ടിയത്ത് പേര് ഷാഹുൽ ഹമീദ്, സാബിദ്, സ്പീഡ്, പാച്ചൂസ്, റഫീഖ് ഇപ്പൊ വരികയാണല്ലേ. ഒരുപാട് ആളുകൾ സ്ഥിരം പങ്കെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എല്ലാവർക്കും ഹൈർ വർക്കത്തെല്ലാം ചേട്ടാ. എങ്ങനെ ഞാൻ കൂടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഇജിപ്പോ ഉറങ്ങിച്ചിരുന്നു. ഞാൻ എന്താക്കാനാ സുബേസ്ക കഴിഞ്ഞ് ഫുള്ള് കിടന്ന് ഉറങ്ങാട്ട് ഇപ്പൊ നീച്ച് തരും. നമ്മളൊരു പണി കഴിഞ്ഞ് വരികയാണ്. ഇനി അടുത്ത പണിക്ക് പോവാണ്. മദ്രസ തോട്ടല്ലേ? മദ്രസ ഉണ്ട്, കുട്ടികളെ കൊണ്ടാക്കലുണ്ട്, എല്ലാം കൂടി ഉണ്ട്. അതാ ഞാൻ പറഞ്ഞു. ഞാനും നമ്മളെ മജ്ലിസാണ്, മറ്റു ഉസ്താദുമാരുടെ മജ്ലിസ് അല്ല. നമ്മള് സാധാരണക്കാരെ മജ്ലിസാണ്. ഉസ്താദുമാരുടെ മജ്ലിസ് അല്ല. അതാ ഞാനിവിടെ എല്ലാരും എടുക്കാനുള്ള കാരണം അതിനും കുറെ പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ വരും. ഞാനത് നോക്കാറില്ല. നമ്മളതിൽ എല്ലാരും ഞാൻ എടുക്കും. ആരും ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കുന്നില്ല. അത്യാവശ്യത്തിന് മുന്നേ അത് ഓക്കെ, സ്വാഭാവികം. വെള്ളി ശനി ലീവാണല്ലേ? ഓസ്ട്രേലിയന്മാർക്ക് എന്ത് വെള്ളി ശനി ലീവല്ല, മദ്രസോട്ടം ഉണ്ടാവില്ല. മദ്രസോട്ടം ഉണ്ടാവില്ല. എനിക്കല്ല, കൂടുതൽ പണിയൊന്നുമില്ല. അല്ല നമ്മൾ ഇത്രയും ഇങ്ങനൊക്കെ ഇരിക്കുന്നതല്ല. നമുക്ക് കൂടുതൽ പണിയൊന്നുമില്ല. ഒരാൾ കൊണ്ടേ വിടുക, ചിലപ്പോൾ കൊണ്ടുപോയി വിടും, ചിലപ്പോൾ ഞാൻ കിടന്നുറങ്ങും, ഉച്ചക്ക് പോയി എടുത്തോണ്ടും, ചിലപ്പോൾ വൈകുന്നേരം പോകും. വ്യാഴാഴ്ച പിന്നെ പൊതുവെ പണി ഉണ്ടാവും. കാരണം വെള്ളിയാഴ്ച മദ്രസ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് അവരെ വീട്ടിൽ പോലെ അങ്ങോട്ട് പോലെ ഇങ്ങനെയൊക്കെ ഓരോ പണികളൊക്കെ ഉണ്ടാവും. സ്വാഭാവികമല്ലേ. ഡ്രൈവർക്ക് ശമ്പളം കൊടുക്കുമ്പോൾ എന്തെങ്കിലും പണി എടുക്കണ്ടേ? ഇയാൾ പറഞ്ഞ മാതിരി വാങ്ങുന്ന പൈസക്ക് ഒരു ഹലാലാണെങ്കിൽ എന്തെങ്കിലും ഒരു പണി എടുക്കാം. അങ്ങനത്തെ ഓട്ടമൊന്നുമില്ല. ശരിക്കും മുതലാളി ഞാനും ഡ്രൈവർ പറയാനുള്ള അവസ്ഥയാണ്. അപ്പൊ വലിയ പണിയൊന്നും എന്നാലും നമ്മളൊക്കെ മക്കത്തൊന്നും ജിദ്ദ ടു മക്ക ഉണ്ടായില്ലേ? അല്ല, ഇവിടെ പൊതുവെ ഓട്ടുണ്ട്. പക്ഷെ എല്ലാരും പറയും അനക്ക് കിട്ടിയ ഏറുകൊണ്ടൊരു അല്ല അനക്ക് കിട്ടിയ അതുകൊണ്ടൊരു ഏറ് കിട്ടിയാൽ മതി, അല്ലെങ്കിൽ നേരിൽ കിട്ടിയാൽ മതി, എന്നാൽ കുറച്ചേരെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കായിരുന്നു. കാരണം വെച്ചാല് നല്ല ഓട്ടാണ് ഇവിടെ വേറെ കാര്യം. പക്ഷെ പൊതുവെ എല്ലാരും ജിദ്ദയിലെ പോലെ. ഞാനൊക്കെ 8 വർഷം അവിടെ തന്നെ. ഓക്കെ, ഞാൻ പോവാണ്. എല്ലാവരും ദഹ്ലീലിന്റെ മജ്‌ലിസ് ചിലപ്പോൾ ഉച്ചക്ക് ഉണ്ടാവും, ഉറപ്പില്ല. ഡ്രൈവർമാരാൻ പക്ഷേ പറയാൻ ഞാൻ ആദ്യം ജിദ്ദയിലുണ്ടായതാണ്. അപ്പൊ മിക്കപ്പോഴും മക്കയിൽ പോകാറുണ്ടായിരുന്നു. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك.